രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മള് ഒന്നാമത്തെ സ്കന്ധം 11ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം, അതാണ് നമ്മള് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതില് നമ്മൾ ഇന്നലെ 8 ശ്ലോകം വരെ നമ്മൾ എടുത്തു. അതില് ഇന്നലെ നമ്മൾ ഭാഗം എടുത്തത് ഇന്നലെ പറഞ്ഞത് ഭഗവാൻ അവർ കുറെ ഉപഹാരങ്ങളൊക്കെ അർപ്പിച്ചല്ലോ. ഓരോ ഭഗവാൻ ഉപഹാരം അവരവർ കഴിവനുസരിച്ച് അർപ്പിച്ചു. പിന്നത്തെ ശ്ലോകത്തിൽ പറയണു ഞങ്ങളുടെ മാതാവ്, പിതാവ്, ഞങ്ങളുടെ ഗുരു, ഞങ്ങളുടെ സുഹൃത്ത് എല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ അത് പറയുന്നു ഞങ്ങളുടെ ഭഗവാന്റെ ഭക്തിത സേവനം കൊണ്ടാണ് ഞങ്ങൾക്ക് ഭഗവാനെ സംരക്ഷിക്കാനും ഭഗവാന്റെ സമീപം അങ്ങനെ മുഖാമുഖം കാണാനും ഞങ്ങൾക്ക് സാധിച്ചത്. ഭക്തിത സേവനത്തിലൂടെയാണ് അല്ലെ. അത് ആർക്കും കിട്ടാത്ത അവസരമാണ്. ബ്രഹ്മാവ് പോലുള്ള ദേവന്മാർക്ക് പോലും എന്ത് സാധിക്കില്ല, ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അവര് ക്ഷീരോദക സമുദ്രത്തില് അവിടെ പറഞ്ഞ് നമ്മള് എവിടെയാണ് ക്ഷീരോദക സമുദ്രത്തിന്റെ തീരത്ത് ചെന്ന് കാത്തു നിൽക്കാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കാണ് ചെയ്യുന്നത്. പക്ഷെ ഇവർക്ക് എന്താണ്, ദ്വാരകാ നിവാസികൾക്ക് ഭഗവാനെ മുഖാമുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നതായിട്ടാ പറയുന്നത് അല്ലെ. അതും അവർക്ക് കാണാൻ സാധിക്കുന്നത് ആരെയാണ്? ക്ഷീരോദകേശായ വിഷ്ണുവിനെയാണ് അവർക്ക് അവര് സമീപിക്കുന്നത്. ഭഗവാനെ കാണാനായിട്ടോ സമീപിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. നമ്മള് കണ്ടു. അപ്പൊ അത്രയും എന്താണ് ഭാഗ്യമുള്ളവരാണ് അവിടെ ജനിക്കുന്നത്. ദ്വാരകാവാസികൾ അത്രയും ഭാഗ്യമുള്ളവരാന്ന് പറയണു. ദ്വാരകാവാസികളും വൃന്ദാവനവാസികളും അത്രയും ഭാഗ്യമുള്ളവരാണെന്ന് പറയാം. കാരണം അവര് പൂർവ്വജന്മത്തില് അത്രയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാനൊത്ത് കളിക്കാനും ഇരിക്കാനും ഒക്കെ അവസരം കിട്ടുന്നത്. അവര് അതേ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചില്ലേ, കുറെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സൊക്കെ അവര് കുറെ വർഷം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാനെ കൂടെ നടക്കാനായിട്ട് സാധിച്ചത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് അവർക്ക് ഇതൊക്കെ സാധിക്കുന്നതെന്നും നമുക്ക് മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 9ലേക്ക് പോകാം നമുക്കിനി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 9. യർഹ്യം ഭുജാക്ഷാപസസാരഭോ ഭവാൻ കുരൂൻ മധൂൻ വാത സുഹൃദ്ക്ഷയ തത്രാപ്ത കോടി പ്രതിമക്ഷണോ ഭവേത് രവിം വിനാക്ഷ്ണോരിവർണസ്തവാച്യുത. യർഹ്യംബുജാക്ഷാപസസാരഭോ ഭവാൻ കുരൂൻ മധൂൻ വാത സുഹൃദ്ക്ഷയ തത്രാപ്ത കോടി പ്രതിമക്ഷണോ ഭവാത് രവിം വിനാക്ഷ്ണോരിവർണസ്തവാച്യുത.
യർഹി എപ്പോഴൊക്കെ അംബുജാക്ഷ അല്ലയോ പത്മലോചന അപസ്സാര അങ്ങ് വിട്ടകലുന്നുവോ മഭോ അല്ലയോ ഭവാൻ അങ്ങ് കുരുൻ രാജാവ് കുരുവിന്റെ വംശജർ മധുൻ മധുര വ്രജഭൂമി നിവാസികൾ വാ അല്ലെങ്കിൽ അഥ ആകയാൽ സുഹൃദീക്ഷയ അവരെ സന്ദർശിക്കാനായി തത്ര ആ വേളയിൽ അപ്തകോടി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പ്രതിമ പോലെ ക്ഷണ നിമിഷങ്ങൾ ഭവേത് ആയിത്തീരുന്നു രവിയും സൂര്യൻ വിന ഇല്ലാതെ അക്ഷണോ നയനങ്ങളുടെ ഇവ അതുപോലെ ന ഞങ്ങളുടെ തവ അങ്ങയുടെ അച്യുത അല്ലയോ വീഴ്ച സംഭവിക്കാത്തവനെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അല്ലയോ പത്മലോചന അങ്ങ് മധുരയിലോ വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ ഹസ്തിനപുരത്തിലോ ബന്ധുമിത്രാദികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അങ്ങയുടെ അഭാവത്തിലുള്ള ഓരോ നിമിഷവും ദശലക്ഷക്കണക്കിന് വർഷങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. അല്ലയോ അച്യുത ആ വേളകളിൽ സൂര്യനില്ലാത്തപ്പോഴെന്ന പോലെ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായി ഭവിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? അല്ലയോ പത്മലോചന ഭഗവാന്റെ നയനങ്ങൾ എങ്ങനെയാ പറഞ്ഞത്? ഭഗവാനെ വിളിക്കുന്നത് പത്മലോചന എന്നാണ് വിളിക്കുന്നത് ഭഗവാന്. അങ്ങ് മധുരയിലോ വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ ഹസ്തിനപുരത്തിലോ ബന്ധുമിത്രാദികളെ സന്ദർശിക്കാനായിട്ട് പോകുമ്പോ എന്താണ് പറഞ്ഞത്? അങ്ങയുടെ അഭാവം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അങ്ങയുടെ ഓരോ നിമിഷവും വർഷങ്ങളെ പോലെ കണക്കിന് വർഷങ്ങളെ പോലെയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. മാത്രമല്ല പിന്നെന്താ പറഞ്ഞത്? അച്യുത ആ വേളകളിൽ സൂര്യൻ ഇല്ലാത്തപ്പോഴെന്ന പോലെ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായി ഭവിക്കുന്നു. അപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അന്ധകാരായിരിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ ഇല്ലെങ്കിൽ അവരുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായെന്ന് പറഞ്ഞാല് അവർക്ക് എന്ത് കാണുന്നില്ല? അവരുടെ വെളിച്ചം ഭഗവാനാണ് അല്ലെ? ഭഗവാൻ ഇല്ലെങ്കിൽ അവർക്കൊന്നും കാണുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ സൂര്യൻ ഇല്ലാത്തപ്പോഴത്തെ പോലെയാണ് അവർക്ക് ഭഗവാൻ ഇല്ലാത്തപ്പോ അവർക്ക് അനുഭവപ്പെടുന്നത്. അത് ഓരോ നിമിഷവും അവർക്ക് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പോലെ അനുഭവപ്പെടുന്നു എന്നാണ് ഇവിടെ ദ്വാരകാ നിവാസികള് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് അസ്തിത്വം നിർണയിക്കുവാനായി പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയം പരിപൂർണമല്ലവയെന്നത് നാം വിസ്മരിക്കുന്നു. അവ പ്രവർത്തനക്ഷമമാകുന്നത് പ്രത്യേക ഉപാധികൾക്ക് വിധേയമായി മാത്രമാകുന്നു. ഉദാഹരണമായി നമ്മുടെ കണ്ണുകൾ സൂര്യപ്രകാശം ഉള്ളിടത്തോളം നമ്മുടെ നേത്രങ്ങൾക്ക് ഒരു പരിധിവരെ പ്രയോജനപ്രദമാകുന്നു. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിൽ നേത്രങ്ങൾ നിഷ്പ്രയോജനങ്ങളാണ്. ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ആദിപുരുഷനായ ഭഗവാൻ ആകയാൽ പരമസത്യമാകയാൽ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. കൂടെ ഭഗവത് അസ്തിത്വം നിർണയിക്കുവാനായിട്ട് പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കും. നമ്മള് പരീക്ഷണം നടത്താനായിട്ട് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ അസ്തിത്വം നിർണയിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷണങ്ങൾ നടത്താനായിട്ട് നമ്മൾ എല്ലാവരും ഭയങ്കര ഉത്സാഹികളാണ്, അഭിമാനിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? സ്വയം പരിപൂർണമല്ല എന്നുള്ളത് നാം മറന്നു പോകുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരിക്കലും പരിപൂർണതയില്ല. അപൂർണമായ ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ. അവ പ്രവർത്തനക്ഷമമാകുന്നത് ഒരു പ്രത്യേക ഉപാധികൾക്ക് വിധേയമായിട്ട് മാത്രമാകുന്നു. അപ്പൊ അത് പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കുന്നതിന് ഒരു പ്രത്യേക ഉപാധികൾക്ക് വിധേയമായിട്ടാണ് നമുക്കത് സാധിക്കുന്നത്. ഉദാഹരണം പറയുന്നത് നമ്മുടെ കണ്ണ് എങ്ങനെയാണ്? സൂര്യന്റെ പ്രകാശം ഉള്ളിടത്തോളം നമ്മുടെ നേത്രങ്ങൾക്ക് ഒരു പരിധി വരെ പ്രയോജനപ്രദമാകുന്നു. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ അഭാവത്താൽ
നേത്രങ്ങൾ നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമുക്ക് പ്രകാശം ഉണ്ടെങ്കിലേ മാത്രമേ കണ്ണുകൊണ്ട് എന്ത് സാധിക്കുള്ളൂ, കാണാൻ സാധിക്കുള്ളൂ. പ്രകാശം ഇല്ലെങ്കിൽ അവിടെ എന്താണ്, ഫുള്ള് ഇരുട്ടാണ് നമുക്ക്, അല്ലെ? അപ്പൊ അത് നമ്മൾ ഇരുട്ടാണ് നമുക്ക് കാണുന്നത്, അല്ല നമുക്ക് വസ്തുക്കളൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ അഭാവത്താൽ നേത്രങ്ങൾ നിഷ്പ്രയോജനങ്ങളാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ആദിപുരുഷനായ ഭഗവാൻ ആകയാൽ, പരമസത്യം ആകയാൽ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ആദിപുരുഷനാണ്, പരമമായ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സൂര്യനോടാണ് ഭഗവാൻ ഉപമിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇല്ലാതെ നമ്മുടെ ജ്ഞാനം ഒന്നുകിൽ തെറ്റായതോ അല്ലെങ്കിൽ ഭാഗികമായതോ ആകുന്നു. അപ്പോ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണത്? പ്രകാശമാണ് ജ്ഞാനം. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ ആ ജ്ഞാനം തെറ്റാകാം, അതല്ലെങ്കിൽ ഭാഗികമായതോ ആകുന്നു. സൂര്യൻ ഉള്ളിടത്താണ് എന്തുണ്ടാവുന്നത്? പ്രകാശം ഉണ്ടാകുന്നത്, അല്ലെ? അതേപോലെ തന്നെ ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവും? പ്രകാശം ഉണ്ടാവും. കാരണം ജ്ഞാനം എന്ന് പറഞ്ഞാല് പ്രകാശാണ്, അജ്ഞാനം എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്. സൂര്യന് വിപരീതമായത് അന്ധകാരമാണ്, അതേപോലെ കൃഷ്ണന് വിപരീതമായത് മായയാകുന്നു. അപ്പൊ സൂര്യന് വിപരീതം നമുക്ക് പറയാം അന്ധകാരം, അതേപോലെ തന്നെ ഭഗവാന് വിപരീതം എന്താണ്? മായ. അതും എന്ത് തന്നെയാണ്? അന്ധകാരം തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രസരിക്കപ്പെടുന്ന പ്രകാശം കാരണം ഭഗവത് ഭക്തർക്ക് സർവ്വതും ശരിയായ വീക്ഷണകോണിൽ കാണാൻ സാധിക്കുന്നു. ഭഗവത് കൃപയാൽ ഒരു ശുദ്ധ ഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കുകയില്ല. ആകയാൽ നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അപ്രകാരമാകയാൽ നമുക്ക് നമ്മെയും ഭഗവാനെയും അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളോടൊപ്പം ദർശിക്കുവാൻ സാധ്യമാകുന്നു. സൂര്യന്റെ അഭാവത്തിൽ നമുക്ക് യാതൊന്നും കാണാൻ സാധ്യമല്ലാത്തതുപോലെ ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യമില്ലാതെ സ്വയം നമ്മെ തന്നെ ഉൾപ്പെടെ യാതൊന്നും നമുക്ക് ദർശിക്കുവാൻ സാധ്യമല്ല. ഭഗവാൻ ഇല്ലാത്ത പക്ഷം നമ്മുടെ സകല അറിവും മായയാൽ ആവരണം ചെയ്യപ്പെടുന്നു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിപരീതം എന്താണ് പറഞ്ഞത്? മായയാണെന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ പിന്നെന്താ പറഞ്ഞ? ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രസരിക്കപ്പെടുന്ന പ്രകാശം കാരണം ഭഗവത് ഭക്തർക്ക് സർവ്വതും ശരിയായ വീക്ഷണകോണിൽ കാണാൻ സാധിക്കുന്നു. അപ്പൊ ഭഗവാനിൽ പ്രസരിക്കുന്ന പ്രകാശം, ഭഗവാനാൽ പ്രസരിക്കുന്ന പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? അജ്ഞാനം. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? ശരിയായ വീക്ഷണകോണിലൂടെ നമുക്കെല്ലാം കാണാൻ സാധിക്കും. ഭഗവത് കൃപയാൽ ഒരു ശുദ്ധഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കുകയില്ല. ആകയാൽ നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ പഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അപ്പൊ ഭഗവാന്റെ കൃപയാൽ ഒരു ശുദ്ധഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കില്ല. ഒരു ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞത് ഒരിക്കലും എവിടെയായിരിക്കില്ല? അന്ധകാരത്തിലായിരിക്കില്ല. അന്ധകാരം മാറുമ്പോഴാണ് ആ ഭക്തൻ ആരാകുന്നത്? ശുദ്ധഭക്തനാകുന്നത്. എപ്പോഴും ഒരു ഭക്തൻ ശുദ്ധഭക്തനാകുന്നത് എപ്പോഴാണ്? തന്റെ അന്ധകാരം മാറുമ്പോൾ, അജ്ഞത ഇല്ലാതാകുമ്പോഴാണ് ആ ഭക്തൻ ശുദ്ധഭക്തനാകുന്നത്. ആകയാൽ നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും എങ്ങനെ വേണം? ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്രകാരമായാൽ നമുക്ക് നമ്മെയും ഭഗവാനെയും അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളോടൊപ്പം ദർശിക്കുവാൻ സാധിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ഭഗവാന്റെ പല ശക്തികളോടൊപ്പമാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മള് ഏതധ്യായത്തിലാ വായിച്ചത്? നാരദ മഹർഷിയുടെ, അല്ലെ? നാരദ മഹർഷി ഭഗവാന്റെ ശക്തിയോടൊപ്പം കണ്ടു എന്നല്ല നമ്മൾ പറഞ്ഞില്ലേ? നമ്മളത് ഓർമ്മയുണ്ടോ? ഭഗവാന്റെ കൂടെ സദാസമയം, അല്ലേ? ഭഗവാന്റെ ശക്തിയോടൊപ്പം ഭഗവാനെ ദർശിക്കാനായിട്ട് ഒരു സെക്കൻഡ് നേരത്തേക്ക് ദർശിക്കാൻ സാധിച്ചു. പിന്നെ കുറെ ശ്രമിച്ചിട്ടും പിന്നെ കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ കണ്ടു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇനി അടുത്ത ഈ ജന്മത്തിൽ നിനക്ക് ഇതേ എന്നെ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അല്ലെ? നാരദ മഹർഷിയുടെ ഈ ജന്മത്തിന് അതെ. ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ ശക്തികളോടൊപ്പം ദർശിക്കാനായിട്ട് സാധിക്കുന്നു. സൂര്യന്റെ അഭാവത്തിൽ നമുക്ക് യാതൊന്നും കാണാൻ സാധ്യമല്ലാത്തതുപോലെ ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യമില്ലാതെ സ്വയം നമ്മെ തന്നെ ഉൾപ്പെടെ യാതൊന്നും നമുക്ക് ദർശിക്കുവാൻ സാധ്യമല്ല. ഭഗവാന്റെ സാന്നിധ്യം സൂര്യന്റെ അഭാവത്തിൽ നമുക്ക് യാതൊന്നും കാണാൻ സാധ്യമല്ലാത്തതുപോലെ, കാരണം സൂര്യന്റെ അഭാവത്തില് അവിടെ എന്തില്ല? പ്രകാശമില്ല. അപ്പൊ നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യം ഇല്ലാതെ സ്വയം നമ്മെ തന്നെ ഉൾപ്പെടെ ഒന്നും നമുക്ക് ദർശിക്കാൻ സാധ്യമല്ല. കാരണം ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യം ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെയും അറിയാൻ സാധിക്കില്ല. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതായത് ആ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നമുക്ക് കിട്ടിയാലേ നമ്മൾ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്തെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം സകല അറിവും മായയാൽ ആവരണം ചെയ്യപ്പെടുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാത്ത എല്ലാ അറിവുകളും നമുക്ക് എന്താണ്? മായയാണത്, മായയാൽ ആവരണം ചെയ്യപ്പെടുന്നു.
ശ്ലോകം 10. കഥം വയം നാഥ ചിരോക്ഷിതേ ത്വയി പ്രസന്ന ദൃഷ്ട്യാ കില താപതോഷോഷണം ജീവേ മതേ സുന്ദരഹാസശോഭിതം അപശ്യമാന വദനം മനോഹരം ഇതി ചോദിരിതാ വാച പ്രജാനാം ഭക്തവത്സല ശൃണാനോ അനുഗ്രശം ദൃഷ്ട്യാ വിദന്നൻ പ്രാവിശത് പുരം കഥം വയം നാഥ ചിരോക്ഷിതേ ത്വയി പ്രസന്ന ദൃഷ്ട്യാ കില താപശോഷണം ജീവേ മതേ സുന്ദരഹാസശോഭിതം അപശ്യമാനാവദനം മനോഹരം ഇതി ചോദിരീതാവച വാച പ്രജാനാം ഭക്തവത്സല ശൃണ്വാനനുഗ്രഹം ദൃഷ്ട്യാ വിദന്നാൻ പ്രാവിശത് പുരം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഈ 2 വരി ചില ബുക്കിലില്ല കേട്ടോ, ഭാഗതും ബുക്കിലില്ല. അതെ, ഏത് വരി? ജീവേ മാതേ സുന്ദര ഹാസശോഭിത പശ്യമാന വദനം മനോഹരം. ഇത് പ്രഭാതരുടെ ബുക്കിലേ ഉള്ളൂ. ഈ ഭാഗത്തും ബുക്കിൽ ഞങ്ങളുടെ ബുക്കിലില്ല. 10ാമത്തെ ശ്ലോകം കഴിഞ്ഞാൽ 11ാമത്തെ, പിന്നെ മധുഭോജ ദശാർക്കാർ ആ ശ്ലോകമാണ് 11. ഓക്കെ മാതാജി. ചില ഭാഗത്തും ബുക്കിലില്ല. ഹരേ കൃഷ്ണ. കഥം എങ്ങനെ, വയം ഞങ്ങൾ, നാഥ അല്ലയോ ഭഗവാനെ, ചിരോഷിതേ മിക്കവാറും സദാ പരദേശത്താകയാൽ, ത്വയി അങ്ങ് നിമിത്തം, പ്രസന്ന സംതൃപ്തി, ദൃഷ്ട്യ കടാക്ഷത്താൽ, അഖില സാർവത്രികമായ, താപ ക്ലേശങ്ങൾ ശോഷണം ഇല്ലാതാക്കുന്ന, ജീവേമ ജീവിക്കാൻ സാധ്യമാക്കുക, തേ അങ്ങയുടെ, സുന്ദരമായ, ഹാസ മന്ദഹാസിക്കുന്ന, ശോഭിതം അലങ്കരിക്കപ്പെട്ട, അപശ്യമാന ദർശിക്കാതെ, വദന മുഖം മനോഹരം ആകർഷകമായ, ഇതി ഇപ്രകാരം, ച ഉദീരത സംസാരിച്ച്, വാച വാക്കുകൾ, പ്രജാന പ്രജകളുടെ, ഭക്തവത്സല ഭക്തരോട് കൃപയുള്ള, ശൃണാന അപ്രകാരം അറിഞ്ഞ്, അനുഗ്രഹം കാരുണ്യം, ദൃഷ്ട്യ കടാക്ഷങ്ങളാൽ, വിതന്വൻ വിതരണം ചെയ്ത്, പ്രവേശിച്ചു, പുരം ദ്വാരകാപുരി. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഹേ നാഥ, അങ്ങ് സദാസമയവും പരദേശത്ത് വസിക്കുകയാണെങ്കിൽ മന്ദസ്മിതങ്ങളാൽ ഞങ്ങളുടെ ക്ലേശങ്ങളെല്ലാം അകറ്റുന്ന അങ്ങയുടെ ആകർഷകമായ വദനം ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിയില്ല. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാനാകും? ദ്വാരകാവാസികൾ എന്താ പറയണത്? അങ്ങേ സദാസമയവും പരദേശത്ത് വസിക്കുകയാണെങ്കിൽ അങ്ങയുടെ മന്ദസ്മിതങ്ങളാൽ ഞങ്ങളുടെ ക്ലേശങ്ങളെല്ലാം അകറ്റുന്ന അങ്ങയുടെ വദനം ഞങ്ങൾക്ക് ദർശിക്കാനായിട്ട് കഴിയില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഇവിടെ നിലനിൽക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നത്? പ്രജകളോടും ഭക്തരോടും വളരെ കാരുണ്യവാനായ ഭഗവാൻ അവരുടെ വാക്കുകൾ ശ്രവിച്ച ശേഷം ദ്വാരകാപുരിയിൽ പ്രവേശിക്കുകയും തന്റെ അതീന്ദ്രിയ കടാക്ഷം അവർക്കുമേൽ ചൊരിഞ്ഞ് അവരുടെ അഭിവന്ദനങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ച് ഭഗവാന്റെ ഭക്തന്മാരുടെ, ദ്വാരകാ നിവാസികളുടെ ആ വാക്കുകൾ ശ്രവിച്ച് അവരുടെ മേൽ അതീന്ദ്രിയമായ കടാക്ഷം ചൊരിഞ്ഞ് അവരുടെ അഭിവാദനങ്ങളെല്ലാം സ്വീകരിച്ചു ഭഗവാൻ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണം വളരെ ശക്തിമത്തായതാണ്. അതത്രത്തോളം എന്നാൽ ഒരിക്കൽ അദ്ദേഹത്താൽ ആകർഷിതനായാൽ അദ്ദേഹത്തിന്റെ വിയോഗം ഒരാൾക്ക് സഹിക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടാണിതിങ്ങനെ? എന്തുകൊണ്ടെന്നാൽ സൂര്യകിരണങ്ങൾ സൂര്യഗോളവുമായി ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ നാം എല്ലാവരും ശാശ്വതമായി അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആകർഷണം, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം സർവ്വ ആകർഷകനാണ് ഭഗവാൻ കൃഷ്ണൻ, ശക്തിമത്തായതാണ്. അപ്പൊ അതിന്റെ ഒരു കാരണം എന്താണ് കറക്റ്റ് ആയിട്ട് ഇവിടെ പറയുന്നത്? ഭഗവാന് ശക്തിമത്താണ്, ഭഗവാനോടുള്ള ആകർഷണം
അതെത്രത്തോളം എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തിൽ ആകർഷകനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിയോഗം സഹിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ സൂര്യന്റെ കിരണങ്ങൾ സൂര്യഗോളവുമായി ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ നാം എല്ലാവരും ശാശ്വതമായി അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം സൂര്യന്റെ കിരണങ്ങൾ എപ്രകാരമാണ് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാവരും ശാശ്വതമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പിതാവാണ് ഭഗവാൻ. പിതാവാകുമ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മള് അച്ഛനും അമ്മയും തന്നെ നമ്മൾ എത്ര മാറി നിന്നു പറഞ്ഞാലും നമുക്ക് അവരായിട്ട് കാണുമ്പോ അല്ലെങ്കിൽ അവരുടെ സംസാരിക്കുമ്പോഴേക്കും നമ്മള് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് മാറും അച്ഛനും അമ്മയായിട്ട്, അല്ലെ? അതേപോലെ തന്നെയാണ് ഇപ്പൊ ഭഗവാനും. ശാശ്വതമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ആ ആകർഷണം, ഭഗവാനോടുള്ള ഒരു ആകർഷണം ശക്തിമത്തതാണ്. ഒരിക്കൽ നമ്മൾ ആകർഷകമായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആ വിയോഗം നമുക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല. കാരണം അങ്ങനെ ഒരു ബന്ധമാണ് ഭഗവാനുമായിട്ട് നമുക്കുള്ളത്. പക്ഷെ നമ്മളത് മറന്നുപോയത് കൊണ്ട് നമുക്ക് അറിയുന്നില്ല എന്ന് മാത്രം. സൂര്യകിരണങ്ങൾ സൗര തേജ പ്രസരണത്തിന്റെ താൻമാത്രിക ഘടകങ്ങളാകുന്നു. ആ വിധത്തിൽ സൂര്യകിരണങ്ങളെയും സൂര്യനെയും വേർപെടുത്താൻ സാധ്യമല്ല. മേഘത്താൽ വേർതിരിക്കപ്പെടുന്നത് താൽക്കാലികവും കൃത്രിമവുമാകുന്നു. മേഘം നീങ്ങി തെളിഞ്ഞയുടൻ സൂര്യന്റെ സാന്നിധ്യത്തിൽ സൂര്യരശ്മികൾ വീണ്ടും അവയുടെ സ്വാഭാവിക കാന്തി പ്രദർശിപ്പിക്കുന്നു. അതേപോലെ സമ്പൂർണ്ണ ആത്മാവിന്റെ തന്മാത്രിക ഘടകങ്ങളായ ജീവസത്തകൾ മായാശക്തിയുടെ കൃത്രിമ ആവരണത്താൽ ഭഗവാനിൽ നിന്നും വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. മായയുടെ ഈ തിരശീല അകറ്റപ്പെടണം. അപ്രകാരം ചെയ്യപ്പെടുമ്പോൾ ജീവസത്തയ്ക്ക് ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാൻ കഴിയുന്നെന്ന് മാത്രമല്ല അവന്റെ എല്ലാ ക്ലേശങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുകയും ചെയ്യുന്നു. നാം ഓരോരുത്തരും ജീവിത ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് നിർവഹിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഇവിടെ പരിഹാര മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിനെ സംശീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനം നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അപ്പൊ സൂര്യകിരണങ്ങൾ സൗര തേജ പ്രസരണത്തിന്റെ താൻമാത്രിക ഘടകങ്ങളാകുന്നു. സൂര്യന്റെ കിരണങ്ങൾ ആ വിധത്തിൽ സൂര്യകിരണങ്ങളെയും സൂര്യനെയും വേർപെടുത്താൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യനെയും സൂര്യന്റെ കിരണങ്ങളെയും വേർപെടുത്താൻ നമുക്ക് സാധിക്കില്ല. മേഘത്താൽ വേർതിരിക്കപ്പെടുന്നത് താൽക്കാലികവും കൃത്രിമമായിട്ട് നമുക്ക് എന്ത് സാധിക്കും? മേഘത്താൽ വേർതിരിക്കും. പക്ഷേ മേഘം നീങ്ങിക്കഴിഞ്ഞാല് ഉടൻ എന്ത് വരും? ആ സൂര്യന്റെ സാന്നിധ്യത്തില് സൂര്യരശ്മികൾ വീണ്ടും അവയുടെ സ്വാഭാവിക കാന്തിയെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെയാണ് സമ്പൂർണ്ണ ആത്മാവിന്റെ താൻമാത്രിക ഘടകങ്ങളായ ജീവാത്മാക്കൾ. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അസമ്പൂർണ്ണ ആത്മാവായിട്ടുള്ള പരമാത്മാവിന്റെ താൻമാത്രിക ഘടകങ്ങളായിട്ടുള്ള ജീവാത്മാക്കള് മായാശക്തിയുടെ കൃത്രിമ ആവരണത്താൽ ഭഗവാനിൽ നിന്നും വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ മായാശക്തിയുടെ കൃത്രിമമായ ആവരണം കൊണ്ടാണ് നമ്മൾ എന്ത് സംഭവിച്ചിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് വേർതിരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ മായയുടെ ഈ തിരശീല മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല തൽക്ഷണം തന്നെ നമ്മുടെ എല്ലാ ക്ലേശങ്ങളും ദൂരീകരിക്കാനും സാധിക്കും. അപ്പൊ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിന്റെ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നമുക്ക് എന്തറിയില്ല, അത് എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ ഇല്ലാതാക്കണം. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കറിയില്ല. അതിനുള്ള പരിഹാര മാർഗം നിർദ്ദേശിക്കുന്നുണ്ട്. അത് നമുക്ക് സ്വീകരിക്കണോ വേണ്ടയോ എന്ന തീരുമാനം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? നമ്മളിൽ തന്നെയാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ക്ലേശങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാമജപം. സദാ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അല്ലെ? അടുത്ത ശ്ലോകം 11. മധുഭോജദർശാർഹ അർഹ കുകുരാന്തക വൃഷിഭി ആത്മതുല്യം ബലിർഗുപ്തം നാഗേർ ഭോഗാവതീമിവ. മധുഭോജദശാർഹം കുകുരാന്തക വൃഷിഭി ആത്മതുല്യ ബലിർഗുപ്തം നാഗേർ ഭോഗാവതീമിവ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മധു മധു. ഭോജ ഭോജൻ. ദശാർഹ ദശാർഹൻ. അർഹ അർഹൻ. കുകുര കുകുരൻ. അന്ധക അന്ധകൻ. വൃഷ്ണിഭി വൃഷ്ണി വംശജരാൽ. ആത്മതുല്യ അദ്ദേഹത്തിന്റെ അത്രത്തോളം തന്നെ. ബലൈ ശക്തിയാൽ. ഗുപ്ത സംരക്ഷിച്ചു. നാഗൈ നാഗങ്ങളാൽ. ഭോഗവതി നാഗലോക രാജധാനി. ഇവ പോലെ. നാഗലോക രാജധാനിയുടെ പേരാണ് ഭോഗവതി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. നാഗലോക രാജധാനിയായ ഭോഗവതി നാഗന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നത് പോലെ കൃഷ്ണ ഭഗവാനോളം ശക്തരായ വൃഷ്ണി വംശജരായ ഭോജൻ, മധു, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ തുടങ്ങിയവരാൽ ദ്വാരക സംരക്ഷിക്കപ്പെടുന്നു. അപ്പൊ നാഗലോകത്തിന്റെ രാജധാനിയായിട്ടുള്ള ഭോഗവതി നാഗന്മാരാണ് സംരക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഭഗവാനോളം തന്നെ ശക്തരായിട്ടുള്ള വൃഷ്ണി വംശജരാണ് ദ്വാരക സംരക്ഷിക്കുന്നത്. ആരൊക്കെയാണ് പേര് പറയുന്നുണ്ട്? എന്തൊക്കെയാണ് ഇവിടെ? ഭോജൻ, മധു, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ തുടങ്ങിയവരാലാണ് ദ്വാരക സംരക്ഷിക്കപ്പെടുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൂലോകത്തിന് കീഴെയാണ് നാഗലോകം സ്ഥിതി ചെയ്യുന്നത്. സൂര്യരശ്മികൾ അവിടെ കടന്നു ചെല്ലാൻ പ്രതിബദ്ധമുണ്ടെന്ന് മനസ്സിലാക്കപ്പെടുന്നു. എങ്കിലും നാഗങ്ങളുടെ പതിച്ചിരിക്കുന്ന രത്നങ്ങളുടെ പ്രഭയാൽ ആ ലോകത്തെ അന്ധകാരം ദൂരീകരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, നാഗങ്ങളുടെ ആസ്വാദനത്തിനായി അവിടെ മനോഹരമായ ഉദ്യാനങ്ങൾ, അരുവികൾ മുതലായവയൊക്കെ ഉണ്ടെന്നും പറയപ്പെടുന്നു. ആ ലോകനിവാസികളാൽ അവിടം നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നെന്നും ഇവിടെ നിന്നും മനസ്സിലാക്കാം. അതുപോലെ ദ്വാരകാ നഗരവും ഈ ഭുവനത്തിൽ ഭഗവാൻ പ്രദർശിപ്പിച്ച അത്രത്തോളം തന്നെ ശക്തിയുള്ള വൃഷ്ണി വംശജരാൽ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നാഗലോകത്തിനെ കമ്പയർ ചെയ്തിട്ട് നമ്മുടെ ദ്വാരകയെ കുറിച്ച് പറയുകയാണ് അല്ലെ. ഭൂലോകത്തിന് കീഴെയാണ് എന്ത്? നാഗലോകം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ സൂര്യരശ്മികൾക്ക് കടന്നു ചെല്ലാനായിട്ട് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇവിടെ താഴെയാണ് അത് വരുന്നത്. എങ്കിലും നാഗങ്ങളുടെ ശിരസിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങളുടെ പ്രഭ കൊണ്ട് അവിടെ എന്തില്ല? അവിടെ അന്ധകാരമില്ല. മാത്രമല്ല ആ നാഗങ്ങളുടെ ആസ്വാദനത്തിനായിട്ട് അവിടെ മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങളുണ്ട്, അരുവികളുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ലോകനിവാസികൾ അവിടെ ആ ലോകത്തിലുള്ള നിവാസികൾ, നാഗലോകത്തിലുള്ളവര് അവിടെ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ദ്വാരകാ നഗരവും. ഈ ഭുവനത്തില് ഭഗവാൻ പ്രദർശിപ്പിച്ച അത്രത്തോളം ശക്തിയുള്ള ഈ വൃഷ്ണി വംശജരാൽ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ഇത് ഈ ദ്വാരകയും നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതാണ്. ശ്ലോകം 12. സർവ ഋതു സർവ വിഭവ പുണ്യ വൃക്ഷലതാശ്രമൈഃ ഉദ്യാനോ ഉപവനാരാമൈ ഋതാ പത്മാകരശ്രിയം. സർവ ഋതു സർവ വിഭവ പുണ്യ വൃക്ഷലതാശ്രമൈഃ ഉദ്യാനോ ഉപവനാരാമൈ പത്മാകരശ്രിയം. ചൊല്ലാം. സർവ എല്ലാ, ഋതുക്കൾ, സർവ വിഭവങ്ങൾ, പുണ്യമായ, വൃക്ഷങ്ങൾ, ലതകൾ, ആശ്രമൈ പർണശാലകൾ സഹിതം ആശ്രമൈ പർണശാലകൾ സഹിതം, ഉദ്യാന ഫലോദ്യാനങ്ങൾ, ഉപവന പൂന്തോട്ടങ്ങൾ, ആരാമൈ ആനന്ദദായകമായ ഉദ്യാനങ്ങളും മനോഹരങ്ങളായ ക്രീഡവനങ്ങളും, വൃത ചുറ്റപ്പെട്ട്, പത്മാകര താമരക്കുളങ്ങൾ, ശ്രീയം മനോഹരിതയെ വർദ്ധിപ്പിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: എല്ലാ ഋതുക്കളിലെയും വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു ദ്വാരകാപുരി. പർണശാലകൾ, പഴത്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, ക്രീഡാവനങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ അവിടെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇവിടെ ദ്വാരകാപുരി എങ്ങനെയാണെന്ന് പറഞ്ഞത്? എല്ലാ ഋതുക്കളിലെയും വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു ദ്വാരകാപുരി. അപ്പൊ ഓരോ ഋതുവിലും ഉണ്ടാകുന്ന രീതിയിലുള്ള വിഭവങ്ങൾ മുഴുവൻ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. എല്ലാ സമയത്തും എല്ലാതും കിട്ടിയിരുന്നതും.
അപ്പൊ അവിടെ ഇപ്പൊ വിഭവ സമൃദ്ധമായിരുന്നു പറയില്ല, വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു ദ്വാരകാപുരി. കാരണം ഭഗവാനാണ് അവിടെ ഉള്ളത്. പർണശാലകൾ, പഴത്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, ക്രീഡാവനങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഇതെല്ലാതും ഉണ്ടായിരുന്നു. ഒരു പാരഗ്രാഫ് എടുത്തിട്ട് നിർത്താം നമുക്ക്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രകൃതിയുടെ വരദാനങ്ങളെ അവയുടേതായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെയാണ് മാനവ സംസ്കാരത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നത്. ഇതിൽ നൽകിയിരിക്കുന്ന ദ്വാരകയുടെ സമൃദ്ധിയുടെ വിവരണങ്ങളിൽ നിന്നും അവിടെ പൂന്തോട്ടങ്ങളാലും ഫലോദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളാലും സമൃദ്ധമായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതേപോലെയായിരുന്നു നമ്മളെ യുധിഷ്ഠിര മഹാരാജാവിന്റെ സമയത്ത് പറഞ്ഞത്. നമ്മള് പ്രകൃതി തന്നെ അനുകൂലമായിട്ടായിരുന്നു നമ്മൾ പറഞ്ഞു പോയില്ലേ കഴിഞ്ഞ അധ്യായത്തില്, ഇല്ലേ? അതേപോലെ തന്നെയായിരുന്നു പറഞ്ഞത്. അപ്പൊ ഇവിടെയും എന്താണ് പറയുന്നത്? പ്രകൃതിയുടെ വരദാനങ്ങളെ അവയുടേതായ രീതിയിൽ വിനിയോഗിക്കുന്നതിലാണ് മനുഷ്യന്റെ സംസ്കാരത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ദ്വാരകയുടെ സമൃദ്ധിയുടെ വിവരണങ്ങളിൽ നിന്നും അവിടെ പൂന്തോട്ടങ്ങളാലും ഫലോദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളാലും സമൃദ്ധമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആധുനിക നഗരങ്ങളുടെ ആവശ്യ അനുസാരികളായ അറവുശാലകളിലൂടെ പിൻബലമുള്ള വ്യവസായശാലകളെ പറ്റിയോ യന്ത്രശാലകളെ സംബന്ധിച്ചോ യാതൊരു പരാമർശവും ഇവിടെ ഇല്ല. ഇവിടെ എന്തിനെ കുറിച്ചൊന്നില്ല? അറവുശാലകളെ കുറിച്ചോ വ്യവസായശാലകളെ കുറിച്ചൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. പ്രകൃതിയുടെ സ്വന്തം വരദാനത്തെ പ്രയോജനപ്പെടുത്തുവാനുള്ള പ്രവണത ഇപ്പോഴും ആധുനിക പരിഷ്കൃത മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും ഉണ്ട്. ആധുനിക സംസ്കാരത്തിലെ നേതാക്കൾ അവരുടെ സ്വവസതികൾ അത്തരം പ്രകൃതിയ മനോഹരങ്ങളായ ഉദ്യാനങ്ങളും ജലസംഭരണികളുമുള്ള ഒരു സ്ഥലത്തിൽ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ സാമാന്യ ജനങ്ങളെ ഉദ്യാനങ്ങളും പൂന്തോട്ടങ്ങളും ഒന്നും ഇല്ലാത്ത ഞെരുങ്ങിയ സ്ഥലങ്ങളിൽ വസിക്കുവാനായി കൈവിടുന്നു. ഇവിടെ തീർച്ചയായും ദ്വാരകാപുരിയെ സംബന്ധിച്ച് വ്യത്യസ്തമായൊരു വിവരണമാണ് നമുക്ക് ലഭിക്കുന്നത്. സമ്പൂർണ്ണ ധാമവും അഥവാ വാസസ്ഥലങ്ങളും അത്തരം ഉദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളുള്ള പൂങ്കാവനങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. മലിനമായ കുടിലുകളെയും ചേരികളെയും വാസസ്ഥലങ്ങളായി പ്രോത്സാഹിപ്പിക്കുന്ന വ്യവസായ സംരംഭങ്ങളില്ലാത്ത ജനങ്ങളെല്ലാവരും പ്രകൃതിയുടെ സമ്മാനങ്ങളായ പഴങ്ങളെയും പൂക്കളെയും ആശ്രയിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാകുന്നു. അപ്പൊ ഇവിടെ ദ്വാരകാപുരിയെ കുറിച്ച് എന്താ പറയുന്നത്? ഇവിടെ ദ്വാരകാപുരിയിലെ വ്യവസായശാലകളെ പറ്റിയോ അറവുശാലകളെ പറ്റിയോ ഒന്നും ഒരു പരാമർശമില്ല. പ്രകൃതിയുടെ സ്വന്തം വരദാനത്തെ പ്രയോജനപ്പെടുത്താനുള്ള പ്രവണത നമുക്ക് ഇപ്പോഴും നമ്മുടെ ഹൃദയത്തില്, പരിഷ്കൃത മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും ഉണ്ട് എന്ന് പറഞ്ഞ ആധുനിക മനുഷ്യന്റെ ഹൃദയത്തില് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ പ്രകൃതിയുടെ സ്വന്തം വരദാനത്തെ പ്രയോജനപ്പെടുത്താനുള്ള ഒരു പ്രവണത. ആധുനിക സംസ്കാരത്തിലെ നേതാക്കൾ അവരുടെ സ്വവസതി അത്തരം പ്രകൃതിയ മനോഹരങ്ങളായിട്ടുള്ള ഉദ്യാനങ്ങളും ജലസംഭരണികളുള്ള ഒരു സ്ഥലത്ത് തെരഞ്ഞെടുക്കും. എന്നാൽ സാധാരണ ജനങ്ങളെ ഉദ്യാനങ്ങളും പൂന്തോട്ടങ്ങളൊന്നും ഇല്ലാത്ത ഞെരുങ്ങിയ സ്ഥലങ്ങളിൽ വസിക്കാനായിട്ട് കൈവിടുകയും ചെയ്യും. ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? ദ്വാരകാപുരി എന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു വിവരണമാണ് നമുക്കിവിടെ പറയുന്നത്. സമ്പൂർണ്ണ ധാമം അഥവാ വാസസ്ഥലങ്ങളും അത്തരം ഉദ്യാനങ്ങൾ കൊണ്ടും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളുള്ള പൂങ്കാവനങ്ങളാലും ചുറ്റപ്പെട്ടതെന്ന് മനസ്സിലാക്കാം. അപ്പൊ ധാമം എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ ധാമം എപ്പോഴും അവിടെ ഉദ്യാനങ്ങളും താമരപ്പൂക്കളുള്ള ജലസംഭരണികളുള്ള ഒരു പൂങ്കാവുകളൊക്കെ കൊണ്ട് ചുറ്റപ്പെട്ടതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മലിനമായിട്ടുള്ള കുടിലുകളോ ചേരികളോ വാസസ്ഥലങ്ങളായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന വ്യവസായ സംരംഭങ്ങളില്ലാതെ ജനങ്ങളെല്ലാവരും പ്രകൃതിയുടെ സമ്മാനങ്ങളായ പഴങ്ങളെയും പൂക്കളെയും ആശ്രയിച്ചിരുന്നുവെന്നും മനസ്സിലാക്കാം. അപ്പൊ അവിടെ എങ്ങനെയാണ് നടക്കുന്നത്? കുടിലുകളോ ചേരികളോ വാസസ്ഥലങ്ങളായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന വ്യവസായ സംരംഭങ്ങളൊന്നും ഇല്ലാതെ ജനങ്ങൾ എല്ലാവരും എന്തിനാണ് ആശ്രയിക്കുന്നത്? പ്രകൃതിയുടെ സമ്മാനങ്ങളാണ് ആശ്രയിക്കുന്നത്. പഴങ്ങളും പൂക്കളും ഒക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിനാണ് എല്ലാവരും ആശ്രയിച്ചത്. അല്ലാതെ കൃത്രിമമായിട്ട് നമ്മൾ ചെയ്യുന്ന സംരംഭങ്ങളെയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അത്തരത്തിലുള്ള പരിഷ്കൃതമായൊരു സംസ്കാരമല്ല എവിടെ ഉണ്ടായിരുന്നത്? ദ്വാരകാപുരിയില് ഉണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കും. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം.
माता जी। हरे कृष्ण प्रणाम कृष्ण माता जी, प्रणाम माता जी।